ഏവർക്കും പെട്രോട്ടിക് മലയാളിയുടെ ഡിഫൻസ് ഡെസ്കിലേക്ക് സ്വാഗതം. 101 ഇനങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രതിരോധ ഇറക്കുമതിയുടെ ആദ്യ നെഗറ്റീവ് ലിസ്റ്റ് കഴിഞ്ഞ വർഷം പുറത്തിറക്കിയിരുന്നു. ആഭ്യന്തര പ്രതിരോധ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രധാന നീക്കത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് 108 സൈനിക ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ അനുമതി നൽകിയിരുന്നു. അടുത്ത തലമുറയിലെ കോർവെറ്റുകൾ, വായുവിലൂടെയുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, ടാങ്ക് എഞ്ചിനുകൾ, റഡാറുകൾ എന്നീ ഉപകരണങ്ങളാണ് ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടവ. രണ്ടാമത്തെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 108 ഇനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള നിയന്ത്രണങ്ങൾ 2021 ഡിസംബർ മുതൽ 2025 ഡിസംബർ വരെയുള്ള കാലയളവിൽ ക്രമേണ പ്രാബല്യത്തിൽ വരുമെന്ന് അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. സർക്കാർ ഉടമസ്ഥതയിലുള്ളതും സ്വകാര്യ പ്രതിരോധ നിർമ്മാണ വ്യവസായ സ്ഥാപനങ്ങളുമായി നിരവധി തവണ കൂടിയാലോചന നടത്തിയ ശേഷമാണ് രണ്ടാമത്തെ പട്ടിക പ്രതിരോധ മന്ത്രാലയം തയ്യാറാക്കിയതെന്ന് അവർ പറഞ്ഞു. പ്രതിരോധ ഇറക്കുമതിയുടെ ആദ്യ നെഗറ്റീവ് പട്ടികയിൽ ടവഡ് പിരങ്കി തോക്കുകൾ, ഹ്രസ്വദൂര ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്കുള്ള മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഓഷോർ പെട്രോളിംഗ് കപ്പലുകൾ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ, അടുത്ത തലമുറ മിസൈൽ കപ്പലുകൾ, ഫ്ലോട്ടിംഗ് ഡോക്ക്, അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റ് ലോഞ്ചറുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഇറക്കുമതിക്കുള്ള രണ്ടാമത്തെ നെഗറ്റീവ് പട്ടിക പ്രതിരോധ മന്ത്രി അംഗീകരിച്ചതായി അധികൃതർ അറിയിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രത്യേക വാർത്താക്കുറിപ്പിലാണ് ഈ വിവരം അറിയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മനിർഭർ ഭാരത് പരിശ്രമത്തെ തുടർന്ന് പ്രതിരോധ മേഖലയിൽ തദ്ദേശീയവൽക്കരണം വർദ്ധിപ്പിക്കുന്നതിനായി 108 ഇനങ്ങളുടെ രണ്ടാമത്തെ പോസിറ്റീവ് സ്വദേശവൽക്കരണ പട്ടിക അറിയിക്കാനുള്ള സൈനിക കാര്യവകുപ്പിന്റെ നിർദ്ദേശത്തിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അംഗീകാരം നൽകിക്കഴിഞ്ഞു. സ്വാശ്രയത്വം കൈവരിക്കുന്നതിനും പ്രതിരോധ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഇരട്ട ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനായി പൊതു സ്വകാര്യ മേഖലയുടെ സജീവ പങ്കാളിത്തത്തോടെ ഇത് തദ്ദേശീയവൽക്കരണത്തിന് കൂടുതൽ കരുത്തു പകരും. പ്രതിരോധ ഏറ്റെടുക്കൽ നടപടിക്രമം DOP 2020 വ്യവസ്ഥകൾ പ്രകാരം 108 ഇനങ്ങളും ഇപ്പോൾ തദ്ദേശീയ സ്രോതസ്സുകളിൽ നിന്ന് വാങ്ങുമെന്ന് മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ആഭ്യന്തര പ്രതിരോധ വ്യവസായം ഉയർത്തുന്നതിനായി സർക്കാർ നിരവധി നടപടികൾ സ്വീകരിച്ചു വരുന്നു. പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ പുതിയ പ്രതിരോധ സംഭരണ നയം 2025 പ്രതിരോധ ഉൽപ്പാദനത്തിൽ 1.75 ലക്ഷം കോടി രൂപ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നത്. ആഗോള പ്രതിരോധ ഭീമന്മാർക്ക് ഏറ്റവും ലാഭകരമായ വിപണിയാണ് ഇന്ത്യ. കഴിഞ്ഞ 8 മുതൽ 10 വർഷമായി ലോകത്തിലെ ഏറ്റവും മികച്ച സൈനിക ഹാർഡ്വെയർ ഇറക്കുമതി ചെയ്യുന്നവരിൽ രാജ്യം സ്ഥാനം പിടിച്ചിരുന്നു. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ സായുധ സേന $130 ബില്യൺ മൂലധന സംഭരണത്തിനായി ചെലവഴിക്കുമെന്നാണ് കണക്കാക്കുന്നത്.